हेलो फ्यूचर डॉक्टर्स, वेलकम टू नीट मास्टर मलयालम। ओके, सोशियोमेट्री एंड सोशियोमेट्री कैलकुलेशन। सोशियोमेट्री नम्मളിത് പല രീതി പറയും, സ്റ്റോയിക്കോമെട്രി എന്ന് പറയും, ചില സോഷ്യോമെട്രി എന്ന് പറയും, അങ്ങനെ പല രീതി പറയും. ഓക്കെ, നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള രീതി പറയാം. ഓക്കെ, ഞാൻ ഇപ്പോൾ സ്റ്റോയിക്കോമെട്രി എന്ന് പറയുന്നു, സ്റ്റോയിക്കോമെട്രി ആൻഡ് സ്റ്റോയിക്കോമെട്രി കാൽക്കുലേഷൻ. ഓക്കെ, അപ്പം ഈ വേർഡിന്റെ എറ്റിമോളജി നോക്കാം. ഇതൊരു ഗ്രീക്ക് വേർഡാണ്. ഓക്കെ, ഇത് എവിടെ നിന്ന് വന്നതെന്ന്, സ്റ്റോയിക്കോൺ, സ്റ്റോയിക്കോണിന്റെ മീനിങ് എലമെന്റ് എന്നാണ്. ഓക്കെ, മെട്രോൺ മീൻസ് മെഷർമെന്റ്. ഓക്കെ, അപ്പം ഈ ഒരു സ്റ്റോയിക്കോമെട്രി എന്തുമായിട്ട് ഡീൽ ചെയ്യുന്നതാണ്, ഇറ്റ് ഡീൽ വിത്ത് ദ കാൽക്കുലേഷൻ ഓഫ് മാസസ്. മാസിന്റെ കാൽക്കുലേഷനോട് ഡീൽ ചെയ്യുന്നതാണ് ഏത് സ്റ്റോയിക്കോമെട്രി എന്ന് പറയുന്നത്. ഓക്കെ, ചില കേസിൽ വോളിയംസും വരാറുണ്ട്, എന്നാലും കൂടുതലായിട്ടും മാസിന്റെ കാൽക്കുലേഷൻസുമായിട്ടൊക്കെ ഡീൽ ചെയ്യുന്നതാണ് ഏത് സോഷ്യോമെട്രി എന്ന് പറയുന്നത് ബ്രാഞ്ച്. ഓക്കെ ഓക്കെ, നമുക്ക് ഈ ഒരു സോഷ്യോമെട്രി യൂസ് ചെയ്തിട്ട് നമുക്ക് എന്തോ നമ്പർ ഓഫ് മോൾസ്, മോളിക്യൂൾസ് ഒക്കെ മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. അതൊക്കെയാണ് ഈ സോഷ്യോമെട്രിയുടെ ഉപയോഗങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ആ ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് ഈ ഒരു ഐഡിയയിലേക്ക് എത്താം. ഓക്കെ, ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക കേട്ടോ, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വയ്ക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുകയൊക്കെ ചെയ്യുക. നിങ്ങൾ എൻ്റെ കൂടെ ചെയ്ത് നോക്കാനായിട്ട് പോവാം. ക്വസ്റ്റ്യൻ ഇതാണ്, എന്താ, എ റിയാക്ഷൻ ഈസ് ഇൻ റിയാക്ഷൻ ഇൻ വിച്ച് 16 gram മീഥെയ്ൻ. ഓക്കെ, എ റിയാക്ഷൻ ഇൻ വിച്ച് 16 gram മീഥെയ്ൻ reacts, okay, with 64 gram oxygen to form carbon dioxide, okay, and water. Carbon dioxide water form cheyunnundo ṭo. Enna question enduva, question nachala find number of moles of carbon dioxide and water formed. ഓക്കെ, വാട്ടറിൻ്റെയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാനാണ് നമ്മുടെ ക്വസ്റ്റ്യൻ അല്ലേ. ഓക്കെ, നമുക്ക് ഈ തന്നിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ വെച്ച് നമുക്ക് എന്തോ റിയാക്ഷൻ ചെയ്ത് നോക്കാം. എന്തോ മീഥെയ്ൻ ഓക്സിജനോട് റിയാക്ട് ചെയ്യും, എന്ന് വെച്ചാൽ കമ്പസ്റ്റ് റിയാക്ഷൻ മനസ്സിലായല്ലോ, ഓക്സിജനോട് റിയാക്ട് ചെയ്യുമല്ലേ. അപ്പം മീഥെയ്ൻ, ഓക്കെ, ചെയ്ത് നോക്കാം. മീഥെയ്ൻ റിയാക്ട് വിത്ത് ഓക്സിജൻ അല്ലേ, എന്നിട്ട് എന്തൊക്കെ കിട്ടും, കാർബൺ ഡൈ ഓക്സൈഡും കിട്ടും, വാട്ടറും കിട്ടും. ഓക്കെ, കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും കിട്ടും. ഓക്കെ, നമുക്ക് ഇതിനെ ഒന്ന് ബാലൻസ് ചെയ്താലോ, കാർബൺ ഒന്ന് ഒന്ന്. ഓക്കെ, ഓക്സിജൻ നോക്കുകയാണെങ്കിൽ ഇവിടെ എത്രയുണ്ട്, 1, 3, ഓക്സിജൻ ബാലൻസ്ഡ് അല്ല. ഹൈഡ്രജൻ നോക്കുകയാണെങ്കിൽ ഇവിടെ 2 എണ്ണം, ഇവിടെ 4. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ 2 എടുത്തു. അപ്പം ഹൈഡ്രജൻ ബാലൻസ്ഡ് ആയി. ഇനി ആരാ ഉള്ളത്, ഓക്സിജൻ. ഓക്സിജൻ ആകുമ്പോൾ ഇവിടെ 2, ഇവിടെയും 2, അപ്പോൾ ടോട്ടൽ ഈ സൈഡിലുള്ള 4, അപ്പോൾ ഈ സൈഡിൽ 2 ഉള്ളത്, അപ്പോൾ നമ്മളിവിടെ 2 എടുത്തു. ഓക്കെ, ഇപ്പോൾ ബാലൻസ്ഡ് ആയി അല്ലേ, ഇക്വേഷൻ ബാലൻസ്ഡ് ആയി, ഇക്വേഷൻ ബാലൻസ്ഡ് ആയി. ഇനി നമുക്ക് നോക്കാം, ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്. ഇപ്പോൾ നമ്പർ ഓഫ് മോൾസ് കാർബൺ ഡൈ ഓക്സൈഡും വാട്ടറും അല്ലേ, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ വാട്ടറിൻ്റെ നമ്പർ ഓഫ് മോൾസ് അല്ലേ നമുക്ക് എന്താ. ഓക്കെ, ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട്. ഇപ്പം നോർമൽ കേസിൽ എത്രയാണ് അത്, 16 gram, 16 gram 32 into 2 64 gram ആയിട്ട് റിയാക്ട് ചെയ്ത് 44 gram 18 into 2 36 gram അല്ലേ ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇവിടെ തന്നിട്ടുണ്ട് എത്രയാണ്, 16 gram മീഥെയ്ൻ തന്നിട്ടുണ്ട്, റിയാക്ട് ചെയ്ത് 64 gram ഓക്സിജൻ തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ, ഒരു ഡൗട്ടും വേണ്ട, ഇത് തന്നെയാണ്, 44 gram കാർബൺ ഡൈ ഓക്സൈഡും 36 gram വാട്ടറും തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്പർ ഓഫ് മോൾസ് ഇത്രയാണ്, കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ മോൾ നമ്പർ ഓഫ് മോൾ 1 വാട്ടറിൻ്റെ എത്ര. ഒരു ക്വസ്റ്റ്യൻ നോക്കാം, ഈ റിയാക്ഷൻ ഇൻവോൾവ്സ് 48 gram ഓഫ് കാർബൺ ആൻഡ് 64 gram ഓഫ് ഓക്സിജൻ ടു ഫോം കാർബൺ മോണോക്സൈഡ്, ദെൻ ഫൈൻഡ് നമ്പർ ഓഫ് മോൾസ് ഓഫ് കാർബൺ മോണോക്സൈഡ് ഫോംഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, ആ റിയാക്ഷൻ അങ്ങോട്ട് എഴുതണം അല്ലേ. റിയാക്ഷൻ എഴുതുമ്പോൾ എങ്ങനെയാണ്, കാർബൺ റിയാക്ഷൻ കാർബണും ഓക്സിജനും തമ്മിലല്ലേ ചെയ്യുന്നത്, കാർബൺ പ്ലസ് O2 ഗിവിങ് എന്താ തരുന്നത്, കാർബൺ മോണോക്സൈഡാണ് തരുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തോ, ഇത് ബാലൻസ് ചെയ്യണം അല്ലേ. അപ്പോൾ ഇവിടെ 2 ഓക്സിജൻ കൊടുത്തു, 2 കാർബൺ വേണം. ഓക്കെ, ബാലൻസ്ഡ് ആയി. ഓക്കെ, ഇനി ഒരു ഇവിടെ എത്ര മോളാണ്, 2 മോൾ ഓഫ് കാർബൺ റിയാക്ട് വിത്ത് 1 മോൾ ഓഫ് ഓക്സിജൻ ടു ഗിവ് 2 മോൾ ഓഫ് കാർബൺ മോണോക്സൈഡാണ്. നമുക്കിത് ഗ്രാമിലേക്ക് ആക്കി നോക്കാം അല്ലേ. 12 into 2 ആകുമ്പോൾ 24 gram, 24 gram ഓഫ് കാർബൺ റിയാക്ടിങ് വിത്ത് ഓക്സിജൻ 16 into 2 32 gram ഓഫ് ഓക്സിജൻ ടു ഗിവിങ് എത്ര, കാർബൺ 12 പ്ലസ് ഓക്സിജൻ 16 അല്ലേ, അപ്പോൾ 12 + 16 28 into 56 56 gram ഓഫ് കാർബൺ മോണോക്സൈഡ്. ഓക്കെ, ഇത് സ്റ്റാൻഡേർഡ് കണ്ടീഷനിലുള്ളതാണ് അല്ലേ, സ്റ്റാൻഡേർഡ് കണ്ടീഷനിലുള്ള ഈ ഒരു രീതിയിലാണ് റിയാക്ഷൻ നടക്കുന്നതെങ്കിൽ ഉള്ളതാണ്. ഇപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ എത്ര തന്നിട്ടുള്ളൂ, 48 gram ഓഫ് കാർബൺ ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 48 gram ഓഫ് കാർബൺ റിയാക്ടിങ് വിത്ത് 64 gram ഓഫ് ഓക്സിജൻ എന്നാണ് വന്നിരിക്കുന്നത്. എന്നാൽ കാർബൺ മോണോക്സൈഡ് എത്ര ഫോം ചെയ്തു എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യൻ വരുന്നത്, അപ്പം ഇവിടെ
നോക്കി എത്ര മോൾ ഉണ്ട് നമുക്ക് നോക്കാം അല്ലേ. 64 ÷ 32. 64 ÷ 32 എത്രയാണ്? 2 അല്ലേ. അപ്പൊ 2 മോൾ ഓക്സിജൻ ആണ് ഇവിടെ ഉള്ളത്. നമുക്ക് ഇവിടെ അറിയാം ഇവിടെ 1 മോൾ ഓക്സിജൻ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് എത്ര മോൾ? 2 മോൾ കാർബൺ മോണോക്സൈഡ് ആണ് കിട്ടുന്നത് ഈ ഒരു റിയാക്ഷൻ പ്രകാരം. അപ്പൊ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യനിൽ എത്രയാണ് ഉള്ളത്? നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കിട്ടി 2 മോൾ ഓക്സിജൻ ആണുള്ളത്. 2 മോൾ ഓക്സിജൻ ആണല്ലേ ഉള്ളത്. 2 മോൾ ഓക്സിജൻ റിയാക്ട് ചെയ്യുമ്പോൾ എത്ര കാർബൺ മോണോക്സൈഡ്, എത്ര മോൾ കാർബൺ മോണോക്സൈഡ് ചെയ്യും? ഇത് ഇൻറ്റു 2 അല്ലേ ചെയ്യുന്നത്. അപ്പൊ ഇത് ഇൻറ്റു 2, 4 മോൾ കാർബൺ മോണോക്സൈഡ്. ഇതാണ് നമ്മുടെ ആൻസർ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ.